മുട്ടയൊന്നും പിന്നിക്കില്ല. അതിന് പിന്നെ ചെറുകൾ ഷവർമ അടിക്കാൻ നോക്കുന്നു. എത്രയാണെന്ന് ഷവർമ എത്തിട്ടുണ്ട്. ഞാനൊന്നും ബായിൽ നിന്ന് വെള്ളം ഒലിപ്പിച്ച് നിൽക്കുന്നുണ്ട്. വല്ല പണിക്കും പോറോ പഹയാന്നുള്ള രീതിയിൽ അവൻ എന്നെ നോക്കുന്നത്. പിന്നെ എൻ്റെ വില പോക്കണ്ടെന്ന് വെച്ചാൽ ഞാൻ ഒരു പ്ലേറ്റ് ഷവർമ അങ്ങ് ഓർഡർ ചെയ്ത്. പ്ലേറ്റിന് 100, റോളിന് 100. അന്നേരം പ്ലേറ്റിലാണ്ട് ആരെങ്കിലും വാങ്ങും നിൽക്കും. പാർസൽ പോലെ എത്തുമ്പോഴത്തേക്ക് കുറച്ച് ഒളിച്ചു വയ്ക്കുന്നു. ഒളിച്ചാലില്ല, മരവിച്ചാലില്ല. നമ്മൾ ഷവർമ എടുത്ത് പുറത്തിട്ട് സാധാ ഷവർമ പോലെ ഫുള്ള് കേബേജ് ഇട്ട് നിറച്ചിട്ടുള്ള ഷവർമ ഒന്നുമല്ല. ഒരു നല്ല ഷവർമ. ഫ്രഞ്ച് ഫ്രൈസും ക്യാപ്സിക്കും കുറച്ച് പാലറ്റ് കേബേജും നല്ലോണം ഡ്രൈ ആയ ചിക്കനാണ് കിട്ടിയത്. പക്ഷേ എനിക്ക് നല്ല സോഫ്റ്റ് ചിക്കനാണ് ഇഷ്ടം. ഈ കുബൂസ് ഒരു കഷ്ണം പറിച്ചെടുത്തിട്ട് ആ ചിക്കൻ കൂടി കൂട്ടിയിട്ട് ബായിലേക്ക് ഒരൊറ്റ എറിയൽ. ഷവർമ നല്ല അടിപൊളി ഷവർമ തന്നെയായിരുന്നു. പക്ഷേ കുറച്ച് ഡ്രൈ ആയിപ്പോയി. എനിക്ക് അധികം ഡ്രൈ ആക്കുന്ന ഇഷ്ടമല്ല. നല്ല സോഫ്റ്റ് ഇഷ്ടം. ഞാൻ വിചാരിക്കുന്നത് 100 രൂപയ്ക്ക് 10 പഴംപൊരി കിട്ടൂലേ, അതുകൊണ്ട് പെട്ടെന്ന് വയറെന്നറിയൂലേ. വേറൊരു കാര്യം, ഷവർമ വേറെ പഴംപൊരി പേര്. ഷവർമ ഇടക്കിടക്കുന്നത്, പഴംപൊരി ഇടക്കിടക്കുന്നു. നമ്മൾ ഉപ്പിലിട്ട് കാണിക്കാൻ മറന്നു. ഏതാണേ ആദ്യം. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ആക്കുക, സപ്പോർട്ട് ചെയ്യുക.